everyone, assalamualaikum, namaskaram, welcome back to our channel. Apa yang dikin di sesam, ellarkum sukhanan dekade dunno. Alhamdulillah, nyanggalu memberi sugai teri kayaan. Apa nyanggalu, ipa katrangan dana tetanya samsaik kene. Apa nyana, tinggalaja ratri, mau nanti. Ratri ane nyanggalu nate dina porapetedo. Cewaja ulipine, ada eti eten darino to. Apa annette kurcu sesam ngalam garingila kayaan. Innette vlogin include detelade. Apa video mulai nate kando ka, video ninggi sta annan dengle like anum, share anum, comment anum, markedede. Pine pudi viewers ane ngalam Kenne video ista undan dengla, undan subscribe kudu cie itu supporti anem, mana kerja. Apa yang dahilan kita video lagi pula? Apa, jangan talainya dengne packingnya kita tadangin itu dengar. Terkarena talainya, allah, nama kita orang cium mumba dengne packingnya kita tadangin itu dengar. Main cie itu vekilum, karyawan laka starte itu dengar. Pine, terusum trolley laka vekinda saudara laka, jangan already filli itu aje itu. Pine last, nama kita korsel lata saudara laka in daula. Padahal kini carton box laka, nama jari cie tipa carton box sette itu dikenda ane. Tapi dengne cousin sana, umcida, anita da monum, mama da monu ane. Tapi awal itu dengne, nene helpin. Pine apa, nama kita akan main itu, jangan, yang ke vegetable shop ane, lupa kade ini terasa edit pichitin dairno, apa adilu ikhmam muka lakukan itu ada lariam betul lah, apa donde jangan, kade ini terasa edit pichitin dairno, apa adilu pichitin ane itu nongkatnya, apa already jangan trolley bagum, apa lainnya handbag lagi juga. Already seti itu bercerita kan, anak pada orang itu ok itu, enam baki carton box le seti yang main itu, apa jangan orang orang ini cekki itu nongkan itu, tapi dekat talai itu anak jin, apa itu enam, nama kita carton box le ni atra kolom nara ni tanah baki luggage berdenda itu, apa nama kita atra weight inden nara nalam, nama kita pulum weight kurudal airi kum luggage kurudal airi kita, atau mula weight ini cerita mula patra saudara mula main kum, agan inden gelak cekki itu mula weight kurudal aku, atau apa problem agan ini anak itu. Pin, jangan kita total pem 85 kilo luggage jila, bidam pinnya handbagga landa iru itu nihilo, angan edit kado, karena umici kado umici merendende pinnya ini kaya inotikum luggage jende pinnya mohonnya 10 kilo ilo itu, apa inotikum yang lalu cendana pittenya ini examan, examan lalu dekai ini tuh naranu retest ana, examan tende ya tuh dekai retest nende, apam pittenya ini examan, apa orangnya ana, awal rasa tekel ladan erita ini ngan padepiche kena, apa kasin sa kena helpin ini tuh, jangan already orang padepiche tuh naranu, apa just worksheet on Lihat ni dia kau betul kan? Nampak revision worksheet ada gitu. Apa ader? Mula ni attendee itu ni dikendah ane itu. Pernah pernah, saya already ada carton box le seti itu aje tu naik. Bukan, ada le kacang mana yang itu kau. Apa ader ni yang kacang beliye itu carton box le ke mata ane. Kita ni ada tu otisha itu box le tak ada illa. Kita ada beliye box ane. Apa tu cari box ni dicita ader tu ni semua seti itu evake ane. Apa itu yang itu yang aku condong angklim, ini ke food dan nu condongan itu betul lah, karena luggage ini, mohon pati itu boleh naik, lalu mohon mana kerja sahaja yang laku extra made cipten, depannya yang kerja patra yang laku made cipten, steamer orang garing lah, angannya kau made cipten, pada orang ini yang itu item dah tu, food dan nu condong ni lah. Muka pelal awal tanah kita lah, pada untuk nom, yang karya terdetil lah ta. Pini, nama la, terap perawasan boleh terdenggelan, nama ke, nama la, inda, luggage itu, nama ke immigration clear, ya, anu tu, ada, nama kita tension ada, perlu, anu ada, apa, ni, na, thalai itu, dalam ini, kita, wajarnya, perlu sugan dah, bila, nama ke, perlu tension, karena, berdenda, ane ta. Apa, pitiye, ni, rawle, ni, ane, pom, hospital, anekan, na, ane, itu, nama la, Saint Mary's Hospital, ane ta, itu, ainotikya. Food poison mana itu ada, no, apa adine, orang infection all da viral la, kadangkan ini ada, apa antibiotik itu per anda mana tu kurusan ada kan, apa muka tu korai ini ada ni lah, terus, apa punya scan je, apa viral la infection ini ada, no, arnu, apa adine, nama le pohon ini mumba doktor orang orang ni ada, matikan medika ni ada, anda ni ada. Saint Mary's leh doktor Jacob Abraham ni aneh tu, nama le kahan ni tu. Apa doktor pertanyaan tu berani lah antibiotik ni continue yang berana. Pino under dua macam tu kaharing lah, engene kaharing lah, mana kira kaharing lah, just pernah tu. Apa yang orang pernah tanya medik ni kahan? Ada ini tu jadi cuma ni betul aneh tu, kerja sahaja ni orang orang shuffle itu lekan aja. Karena weight angin angin balance yang medik tu, kerja handbag lekang angin ke mati macam ke lekian angin weight tu aneh flight. Ratri pandu Orang dua ni kita, kami ke Vietnam, Poyamadi, walaupun punya 3 ambadan ane flight. Apa tu? Orang dua ni lah time and diary tu.
അപ്പൊ ഞാനിപ്പോ മോന്റെ ഡയപ്പർ ബാഗ് സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഡയപ്പർ ബാഗ് ഞാൻ ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. 1400 സംതിങ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ നല്ല സ്പേസ് ഉള്ള ഒരു ബാഗാണ്. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ നമുക്ക് ബോട്ടിൽസ് വെക്കാനുള്ള 3 സ്പേസ് ഉണ്ട്. അത് ഇൻസുലേഷൻ പോക്കറ്റ് ആണ്. നമുക്ക് അതായത് ഇതുപോലെ ഇൻസുലേറ്റഡ് ആണിത്. അപ്പൊ ആ ഒരു ഇപ്പം മിൽക്കൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ ആ വാമായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പോക്കറ്റ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പം മോനെ നമ്മൾ ഫീഡിങ് ബോട്ടിലൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പം എന്താ ബ്രസ്റ്റ് മിൽക്ക് തന്നെയല്ലേ കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ ഇപ്പം അത്യാവശ്യം വേണ്ടുന്ന മരുന്നുകളാണ് വെച്ചിട്ടുള്ളത്. കാരണം അതിനുട്ടിക്ക് ഇടയ്ക്ക് പനി വരും. അപ്പം അതുകൊണ്ട് അതിനുള്ള മരുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്സൽ ഡ്രോപ്സ് അങ്ങനെ കുറച്ച് മരുന്നുകളാണ് വെച്ചിട്ടുള്ളത്. പിന്നെ മോളുടെ ഒരു ഡ്രസ്സ് ഞാൻ ആദ്യം വെക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് ഫുഡ് പോയിസൺ വന്നിട്ട് അവർക്ക് കൂടുതലും വോമിറ്റിംഗ് ഒക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ഇനി എങ്ങാനും വോമിറ്റ് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് എക്സ്ട്രാ ഒരു ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഡ്രൈ മാറ്റാണ്, ക്വിക്ക് ഡ്രൈ മാറ്റാണ്. അപ്പം മോനിപ്പോൾ ഡയപ്പറൊക്കെ എവിടെയെങ്കിലും വെച്ച് മാറ്റണം എന്നുണ്ടെങ്കിൽ അതിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡ്രൈ മാറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മദർ സ്പെർഷിൻ്റെ വൈപ്സ് ആണ് കേട്ടോ. അത് പ്യുവർ വാട്ടർ വൈപ്സ് ആണ്, നല്ല വൈപ്സ് ആണ് കേട്ടോ. അത് പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല, ഞാനിങ്ങനെ കണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മൾ അല്ലാത്ത വൈപ്സ് മേടിക്കുമ്പോൾ അതിലൊരു ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ടാവും, പിന്നെ ഒരു സോപ്പിന്റെ ഒരു കണ്ടന്റ് ഉണ്ടാവും. പക്ഷെ ഇത് അതൊന്നും ഇല്ല കേട്ടോ, പ്യുവർ വാട്ടറാണ്. പിന്നെ ഇത് ഡിസ്പോസിബിൾ ആയിട്ടുള്ള ബ്രസ് പാഡാണ്, അതും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മോന്റെ കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വെക്കണം. അപ്പൊ ആദ്യം ഞാൻ ബർബ് ക്ലോത്ത് ആണ് വെക്കുന്നത്. ബർബ് ചെയ്യുമ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലോത്ത്സ് വെച്ചിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ഒരു 3 ഡ്രസ്സ് വെക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം ഡയപ്പേഴ്സ് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത്തരത്തിൻ്റെന്നും ആവശ്യം വരില്ല, നമ്മൾ 4 hour അല്ലേ ഫ്ലൈ ഉള്ളൂ. പിന്നെ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ മോനായിട്ട് പോകുന്നതാണല്ലോ. അപ്പം അതുകൊണ്ട് എത്ര അറിയില്ല, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ കുറച്ചധികം എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ഒരു നമുക്കെന്താ ട്രാഷ് ഇടാൻ വേണ്ടിയിട്ടൊരു ബാഗ് എടുത്തിട്ടുണ്ട്, വേസ്റ്റൊക്കെ കളയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതും ബർബ് ക്ലോത്ത് ആണ്, കുറച്ച് വലിയൊരു കർഷീഫ് പോലത്തെ. അപ്പം അതും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ നേഴ്സിങ് ക്ലോത്ത് ആണ് കേട്ടോ. നമ്മൾ ഫീഡ് ചെയ്യുമ്പം കവർ ചെയ്യുന്ന ഒരു ഫീഡിങ് കവറാണ്. അപ്പം അത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ വാലറ്റ്, നമ്മുടെ ഐഡിയും കാര്യങ്ങളൊക്കെ ഈ ഒരു വാലറ്റിലാണ്. അപ്പം അതും വെച്ചിട്ടുണ്ട്. അപ്പം മോന് ബ്രസ്റ്റ് മിൽക്ക് മാത്രമല്ലേ കഴിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡോ കാര്യങ്ങളോ പാലോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബാഗിൽ ഇത്രയും ഒത്തിരി സ്പേസ് ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ റാറ്റിൽസ് വെക്കുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബുക്കാണ് കേട്ടോ. ഇത് നമ്മൾ കുട്ടികൾക്ക് കാണിക്കാനൊക്കെ നല്ലതാണ്, അവരുടെ കണ്ണിനൊക്കെ നല്ലതാണെന്ന് ഇങ്ങനെ ഞാൻ വായിച്ചിട്ട് അങ്ങനെ മേടിച്ചാണ്. നമ്മളിപ്പം അവരെന്താ ടമ്മി ടൈമിലൊക്കെ ഈ ഒരു സംഭവം ഇങ്ങനെ വെച്ച് കൊടുത്താൽ അവർ കുറേ നേരം ഇതിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി കിടക്കും. അപ്പോൾ അങ്ങനെ കണ്ടിട്ട് ഒരു വീഡിയോയിൽ കണ്ടിട്ട് അങ്ങനെ മേടിച്ചാണ്. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ റാറ്റിൽസ് ജസ്റ്റ് 2 വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഡയപ്പർ ബാഗിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെയായിട്ട് നമുക്കൊരു ടിഷ്യൂ പോക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ടിഷ്യൂ വയ്ക്കാം. നമ്മളിപ്പോൾ ഓൾറെഡി വൈപ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടിഷ്യൂ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് പുറത്തായിട്ടാണ് വെക്കുന്നത്. ഇവിടെയായിട്ട് വെക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. നമുക്കപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ ഓപ്പൺ ചെയ്തിട്ട് അതെടുക്കാം. അപ്പോൾ അങ്ങനെ നല്ല യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസും ഉണ്ട്, നല്ല ഈ ഒരു റേറ്റിനൊക്കെ നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു ബാഗ്. പിന്നെ ഞാൻ കുറച്ച് പ്ലാന്റ്സ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ അത്യാവശ്യം പ്ലാന്റ്സ് എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വന്ന ടൈം എന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള ഒരു ടൈമായിരുന്നു. അപ്പം ഞാൻ നെയ്ബേഴ്സിനെ നോക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വീടിൻ്റെ പുറത്തായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ നല്ല ചൂടുണ്ടല്ലോ. അപ്പോൾ അവർ വെള്ളമൊക്കെ നനയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ചൂട് അധികം ആയതുകൊണ്ട് തന്നെ കുറച്ച് മോശമായിട്ടുണ്ട് പ്ലാന്റ്സൊക്കെ. അപ്പം ഞാൻ കുറച്ച് പ്ലാന്റ്സ് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊരു വെറൈറ്റി ഒരു മണി പ്ലാന്റ് ആണ്. അപ്പം അത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സ്നേക്ക് പ്ലാന്റ് ആണിത്. അപ്പോൾ സ്നേക്ക് പ്ലാന്റ് എനിക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അത് ചീഞ്ഞുപോയി. ഞാൻ ഫോട്ടോ നെയ്ബേഴ്സ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ചീഞ്ഞു പോയിട്ടുണ്ട്, ഒരു ഓവർ വാട്ടറിങ് എന്തോ ആണ്. അപ്പം അതുകൊണ്ട് ഞാൻ സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു തണ്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം നമുക്ക് വേണ്ടുന്ന കുറച്ച് പ്ലാന്റ്സ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതൊക്കെ വീട്ടിൽ നല്ല വെയിലത്ത് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല സൺലൈറ്റ് ഒക്കെ കിട്ടി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പൊ അത് അവിടെ വളരുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ റൂമിലാണ് എല്ലാം വെക്കുന്നത്, നമുക്ക് പുറത്ത് വെക്കാനുള്ള സൗകര്യം ഇല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാം റൂമിലാണ് വെക്കുന്നത്. അപ്പം എത്രത്തോളം നിൽക്കും എന്നറിയില്ല. എന്നാലും ഞാൻ എല്ലാം കൊണ്ടാവുമെന്ന് വിചാരിച്ച് കുറച്ചധികം പ്ലാന്റ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ മാമിച്ചിയുടെ വീട്ടിൽ നിന്ന് ഉമ്മച്ചി എനിക്ക് കുറച്ച് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു പർപ്പിൾ കളറിന്റെ പ്ലാന്റ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെ ഉമ്മച്ചി കുറച്ച് കുറച്ചുകൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എടുത്ത് ഇനി പാക്ക് ചെയ്ത് വെക്കണം. അപ്പൊ ഈ ഒരു പ്ലാന്റിന് അങ്ങനെ വലിയ കെയറിങ് കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ അധികം എന്താ പറയാ, കെയറൊന്നും കൊടുക്കാണ്ട് വളരുന്ന പ്ലാന്റാണ്. വെള്ളത്തിലിട്ടാലും വളരും. പിന്നെ ഇത് 10 മണിപ്പൂവാണ്. അപ്പൊ അതും കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇനി പൊതിഞ്ഞിട്ട് നമ്മൾ കവറിലിട്ട് വെക്കുകയാണ്. അപ്പൊ അമ്മച്ചി പൊടിയപ്പം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇത് പൈമുട്ടിക്ക് ഫ്ലൈറ്റിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ മോൾക്ക് പുറത്തൊന്നും ഫുഡൊന്നും കഴിക്കാൻ പാടില്ല. ഹോംലി ഫുഡ് മാത്രമാണ് കഴിക്കാൻ പാടുള്ളൂ. ചോക്ലേറ്റ് കാര്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ രാവിലെ ഇപ്പൊ ഞങ്ങൾ അവിടെ എത്തുമ്പം വെളുപ്പിന് 3-5 മണിയൊക്കെ ആവും. അപ്പോ നമ്മളിപ്പോ എന്തായാലും പോയിട്ട് പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കണമെന്നൊന്നും നടക്കില്ലല്ലോ. അപ്പൊ അതിനും കൊണ്ടുപോകണം. പിന്നെ ഫ്ലൈറ്റിൽ വെച്ചും കഴിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നമ്മളൊരു ബോക്സിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വീട്ടിൽ പോയിട്ട് കഴിക്കാനുള്ളതാണ്. ഇത് ഫ്ലൈറ്റിൽ വെച്ച് കഴിക്കാനുള്ളത് ഞാൻ പേപ്പറിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മരുന്നുകൾ കുറെ കൊണ്ടുപോകാനുണ്ട്. അപ്പൊ അതിന്റെ പ്രിസ്ക്രിപ്ഷനും ബില്ലും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന കാരണം എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പം ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. ഇപ്പം മാമിച്ചിയും അതുപോലെ തന്നെ ഉമ്മച്ചിയുടെ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. നമുക്ക് സമയം ഒത്തിരി ഉണ്ടല്ലോ. രാത്രി 12 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമുള്ള പോലെയാണ് കേട്ടോ. ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള കറികളൊന്നുമില്ല. ബിരിയാണി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ചോറാണ് കേട്ടോ കഴിച്ചത്. നമുക്ക് പോകുന്ന അന്നൊരു വെട്ടാളമൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ ഹെവി ആയിട്ടൊന്നും ഞാൻ കഴിക്കാനായിട്ട് നിന്നില്ല. അതിപ്പോ ചോറും പരിപ്പേറിയും അതുപോലെ മീൻ പൊരിച്ചതുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് ബിരിയാണി എന്താണോ കഴിക്കാനായിട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു. പിന്നെ ബീട്രൂട്ട് തോരനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചോറാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പൊ അതുപോലെ അയിനുട്ടിക്കും വാരി കൊടുക്കണം. അപ്പൊ നമ്മൾ ചോറൊക്കെ കൊണ്ടിട്ട് വേണം ഇനി റെഡി ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ ഇതപ്പം റെഡിയായി. ഇനിയിപ്പം വണ്ടിയിലേക്ക് ലഗേജൊക്കെ എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് എല്ലാവരും ഒന്നും വരുന്നില്ല കേട്ടോ. ഞാനും അമ്മച്ചിയുണ്ട്, പിന്നെ ആങ്ങളമാരും മാത്രമാണ് പോകുന്നത്. കാരണം ഇപ്പൊ ഈ രാത്രി ഇപ്പൊ നമ്മൾ എല്ലാവരും കൂടി പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും പേരാണ് പോകുന്നത്. അപ്പൊ ലഗേജ് എല്ലാം ഇപ്പൊ വണ്ടിയിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഞങ്ങളിപ്പോൾ റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും യാത്ര പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ നാട്ടിൽ നിന്ന് പോവുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു വിഷമമുള്ളൊരു സംഭവമാണ് കേട്ടോ യാത്ര പറഞ്ഞ് ഇറങ്ങുന്നതൊക്കെ. എന്താ പറയുക, നമുക്ക് ഭയങ്കര ഇമോഷണലി ഫീൽ ആവുന്ന ഒരു ഇതാണ്. ഇപ്പോൾ നമുക്ക് പോയല്ലേ പറ്റുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും നമുക്ക് നമ്മളെ എല്ലാവരെയും ഇട്ടിട്ടൊക്കെ പോകുമ്പോൾ ഒരു വിഷമമാണ്. അപ്പോൾ ഇതാ ഞങ്ങളിപ്പോൾ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് എയർപോർട്ടിൽ ഇങ്ങനെ ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് കാണുന്നത് കേട്ടോ. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഞാൻ വിചാരിച്ചത് എന്തോ പ്രോഗ്രാമാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്തോ മൊത്തത്തിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതാണെന്ന് തോന്നുന്നു. എയർപോർട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയത് ഒരു 12 മണി ഒക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ റഷ് ഞാൻ കണ്ടിട്ടില്ല എയർപോർട്ടിൽ. ഈ ഒരു ടൈമിലൊക്കെ നമ്മൾ അത്ര എക്സ്പെക്ട് ചെയ്യുന്നില്ല. മിഡ് നൈറ്റ് അല്ലേ. അപ്പോൾ ഈ ഒരു ടൈമിലൊന്നും ഇത്ര തിരക്ക് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു എയർപോർട്ടിൽ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. നമ്മൾ തൻ്റെ കല്യാണ വീട്ടിൽ ചെന്ന ഒരു ഫീലായിരുന്നു. അങ്ങനെ നിറച്ച് ആളുകളുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ലഗേജ് ഒക്കെ എടുത്തിട്ട് ഞങ്ങളിപ്പോ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് പോരുകയാണ് കേട്ടോ. അപ്പൊ ഈ കാട് ഉമ്മച്ചിയും വരുന്നുണ്ട്, ഞാനും അതിനുവേണ്ടി, പിന്നെ ബേബി ഇത്രയും പേരാണ് പോകുന്നത്.
അപ്പൊ അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങളിപ്പം ഇമിഗ്രേഷൻ ചെക്ക് ഇൻ ചെയ്യാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ എയർപോർട്ടിൽ നിന്ന് ഒരു സർവീസ് എടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ലഗേജ് എല്ലാം അവര് ഇമിഗ്രേഷൻ വരെ കൊണ്ടുവന്ന് തരും. അപ്പൊ ആ ഒരു സർവീസ് എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ലഗേജ് ഒക്കെ മാനേജബിൾ ആയിരുന്നു കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിപ്പോ ഒരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ അതിനൊട്ടിക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ചായ മേടിച്ചു, ഞാനൊരു കോഫിയും മേടിച്ചു മുകളിൽ ഫുഡ് കോർട്ടിൽ നിന്ന്. ഉജിയും ബേബിയും താഴെ ഗേറ്റിലിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിനി കോഫി കുടിച്ചിട്ട് വേണം താഴെ പോകാനായിട്ട്. അപ്പൊ ഉച്ചി വരുന്ന വഴിക്ക് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് ഉച്ചയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോ ഫുഡ് കോർട്ടിലാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് താഴെ ഗേറ്റിൽ വന്നപ്പോഴത്തേക്കും ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഫന്റ് ഒക്കെ ഉള്ളവരെ ഫസ്റ്റ് തന്നെ നമുക്ക് പ്രയോറിറ്റി ഇട്ട്, അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോ ഇൻഫന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം ബോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ കയറി പോവാണ്. അപ്പൊ സ്ട്രോളർ അതുപോലെ തന്നെ ഹാൻഡ് ലഗേജ് എല്ലാം നമ്മളിവിടെ ബോർഡിങ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവരെ ഏൽപ്പിച്ചിട്ടാണ് കയറിയത്. അപ്പൊ അവര് ഇനി നമുക്ക് ഇതെല്ലാം മുമ്പ് ലഗേജിന്റെ ഒപ്പമാണ് കിട്ടുള്ളൂ. ഇപ്പൊ സ്ട്രോളർ ആണെങ്കിലും നമുക്ക് ലഗേജിന്റെ ഒപ്പമാണ് തരുന്നത്. ചില എയർക്രാഫ്റ്റിൽ നമ്മളത് കയറുമ്പോൾ തന്നെ അവര് ഫ്ലൈറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ മേടിക്കുന്നത്. ഇവര് ഇത് ഖത്തർ എയർവേസ് ആയിരുന്നു. ഇവരപ്പം നമ്മൾ ആ ബോർഡ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ അവിടെ വെച്ചിട്ട് തന്നെ മേടിച്ചു. ഇനി ലഗേജിലാണ് നമുക്ക് കിട്ടുള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ നമ്മളിപ്പോ ഹാൻഡ് ലഗേജും അതുപോലെ തന്നെ സ്ട്രോളറൊക്കെ അവരെ ഏൽപ്പിച്ചിട്ടാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പൊ വലിയ ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ബോർഡിങ് 1 അവർ മുമ്പേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 3:50 നമുക്ക് ഫ്ലൈറ്റ് ടേക്ക് ഓഫ്. പക്ഷെ 3 മണിയായപ്പോ മുതൽ ബോർഡ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഫസ്റ്റ് സീറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇൻഫന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സീറ്റ് കിട്ടി. അപ്പൊ നമുക്ക് ലെഗ് സ്പേസ് ഒക്കെ അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇൻഫന്റ് ഉള്ളവർക്ക് ആ ഒരു പ്രയോറിറ്റി കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മള് ആദ്യം ടിക്കറ്റ് എടുക്കുന്നതനുസരിച്ചിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ആ ഒരു ടിക്കറ്റ് ആണ് സീറ്റാണ് എടുത്ത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ഫ്രണ്ടിലത്തെ ആ ഒരു റോ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതിനൊട്ടിക്ക് അവര് കളിക്കാനായിട്ട് കൊണ്ടുവന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കളർ എയർവേസിൽ എപ്പോഴും അങ്ങനെ കിട്ടുട്ടോ, കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും കളർ പെൻസിലോ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. മോൻ നല്ല ഇറക്കാണ് കേട്ടോ, അവൻ കയറിയപ്പോ മുതല് നല്ല ഇറക്കായിരുന്നു. അവന്റെ പിന്നെ വലിയ ഇഷ്യൂ ഇല്ലായിരുന്നു. പിന്നെ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടു. നമ്മൾ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ടാണ് അവര് വന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു നമ്മള് പ്രോപ്പർ ആയിട്ടാണോ പ്ലേസ് ചെയ്തേക്കുന്നതിനൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയി. ടേക്ക് ഓഫ് ആയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ബേബി ബാസിനറ്റ് കൊണ്ടുവന്ന് അവർ ഫിക്സ് ചെയ്ത് തന്നു കേട്ടോ. അപ്പൊ ഇത് ഇൻഫന്റ് ഉള്ളവർക്ക് റിക്വസ്റ്റ് ചെയ്യാവുന്ന ഒരു സംഭവമാണ് ഇത്. പക്ഷേ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്നവർക്ക് മാത്രമാണ് ഈ ഒരു സർവീസ് കിട്ടുള്ളൂ, കാരണം അവിടെ മാത്രമാണ് ഇത് ഫിക്സ് ചെയ്യല് നടക്കുള്ളൂ. അപ്പൊ നമുക്കത് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവര് നമുക്ക് കൊണ്ടുവന്ന് ഫിക്സ് ചെയ്ത് തരും. നമ്മൾ ഇൻഫന്റ് സീറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ബേബി ബാസിനറ്റ് അവര് തന്നിട്ടുണ്ടായിരുന്നു. അവര് നന്നായിട്ട് ഫിക്സ് ചെയ്ത് തന്നപ്പം കുഞ്ഞിനെ ഉറക്കുമ്പോൾ നമുക്ക് അതിലേക്ക് എടുത്താലോ. പിന്നെ നമുക്ക് അവർ ഒരു പാക്കറ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പാക്കറ്റിൽ വരുന്നത് ഡയപ്പർ വരുന്നുണ്ട്, 2 ഡയപ്പേഴ്സ് ഉണ്ട്, പിന്നെ വെറ്റ് വൈപ്സ്, ബേബി പൗഡറും ബേബി ക്രീമും ആണ് ഈ ഒരു പാക്കറ്റിൽ വരുന്നത്. ഇത് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കൊണ്ടുവന്നവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോക്ക് കളിക്കാൻ വേറെ ടോയ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മോൻ ഇറങ്ങിയപ്പോൾ ഞാൻ ബാസിനറ്റിൽ അവനെ കിടത്തിയിട്ടുണ്ട്. കുറേ നേരം കളഞ്ഞു കേട്ടോ. നമുക്ക് നല്ലൊരു സുഖമായിരുന്നു, കാരണം കയ്യിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടാണല്ലോ. ഇതിപ്പം അവനും നന്നായിട്ട് കിടക്കാം, നമുക്കും ബുദ്ധിമുട്ടൊന്നുമില്ല. ആള് നന്നായിട്ടും ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഫിക്സ് ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല സ്ട്രോങ് ആണ്, താഴെ വീഴുമെന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പൊ നന്നായിട്ട് തന്നെ ഫിക്സ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മോൺ ടേക്ക് ഓഫിന്റെ സമയത്തൊക്കെ നല്ല ഉറക്കായിരുന്നു കേട്ടോ. അപ്പൊ അവനെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ബാസിനറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവര് ഫുഡ് സെർവ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മെനു ആയിരുന്നു. വെളുപ്പിന് 3 മണിക്കായിരുന്നു, 3:50 ഫ്ലൈറ്റ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് മെനു ആയിരുന്നു നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഉപ്പ് ഇഡ്ഡലി ആ ഒരു കോംബോ ഉണ്ട്, പിന്നെ
അല്ലെങ്കിൽ സോസേജ് വെച്ചിട്ടുള്ളൊരു കോംബോ ഉണ്ട്. അപ്പം ഞങ്ങൾ സോസേജ് വെച്ചിട്ടുള്ള ഒരു സംഭവമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ഫുഡ്. കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ ജാമ് തന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു യോഗർട്ടാണ്, നമ്മൾ ഫ്ലേവേർഡ് യോഗർട്ട് ഒക്കെ പോലെ ഗ്രേപ്പിൻ്റെ ഒരു യോഗർട്ടാണ് കേട്ടോ. കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ മെയിനും ആയിട്ട് ക്രോയിസൻ്റെ ജ്യൂസ്, വാട്ടർ അതൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ഫുഡായിട്ട് ഉണ്ടായിരുന്നത് സോസേജിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതൊരു ടൊമാറ്റോ പേസ്റ്റിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ എഗ് മഫിൻ പോലെ നമുക്ക് ഒരു സംഭവം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലീഫൊക്കെ വെച്ചിട്ടൊരു സംഭവം, അങ്ങനെ അതായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഫുഡ്. അപ്പം അതിനൊട്ടി കയറിപ്പം മുതൽ നല്ല ഉറക്കമായിരുന്നു, പിന്നെ ഉമ്മച്ചി ഫുഡ് കഴിക്കുകയാണ്. സോസേജ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്, എനിക്കിതുവരെ അത് ഒന്ന് ട്രൈ ചെയ്യണം എന്ന് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് ചുമ്മാ ഒന്ന് മേടിച്ച് നോക്കിയതാണ്, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു ടൊമാറ്റോ പ്യൂരിയിലാണ് അത് വന്നിട്ടുള്ളത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സംഭവം അടിപൊളിയാണ് കേട്ടോ, എഗ് മഫിൻ പോലത്തെ ഒരു സംഭവമാണ്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു ലീഫ് വെച്ചിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു, അതും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഖത്തർ എയർവേയ്സിൽ എപ്പോഴും ഫുഡ് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ഖത്തറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എയർപോർട്ടിൽ എന്തോ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കാരണം നമുക്ക് എയറോ ബ്രിഡ്ജ് ഉണ്ടായിരുന്നില്ല, നമ്മൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ബസ്സിൽ പോകുന്ന വഴിക്ക് നല്ലൊരു വ്യൂ കിട്ടി, നമ്മുടെ ഒപ്പം ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എയർപോർട്ടിലെത്തി, ബാഗേജ് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എയർപോർട്ടിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ 3 വിസ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇപ്പം ഉണ്ടായിട്ട് 6 മാസത്തിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ആർപി കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ 2 മന്ത്സിലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മോന് വിസ എയർപോർട്ടിൽ നിന്ന് തന്നെ ഇഷ്യൂ ചെയ്യും, നമ്മളിനി ID അടിച്ചാൽ മതി, സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആയിട്ട് പോയിട്ട്. നമുക്ക് ബാഗ്സ് എല്ലാം കിട്ടി, നമ്മുടെ ഹാൻഡ് ബാഗ്സും അതുപോലെ തന്നെ സ്ട്രോളറും എല്ലാം നമുക്ക് ലഗേജിലാണ് കേട്ടോ വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സെക്യൂരിറ്റി ചെക്കിൻ ഒക്കെ നല്ല ഈസി ആയിരുന്നു, അല്ലെങ്കിൽ നമ്മൾ എല്ലാം എടുത്ത് വെച്ച് സെക്യൂരിറ്റി ചെക്കിൻ ചെയ്യണമല്ലോ. അതൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം ലഗേജിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങളിപ്പോൾ ഇപ്പോൾ ഒക്കെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നല്ല ചൂടാണ് കേട്ടോ, നമുക്കിപ്പോൾ ഒരു 30 degree ഒക്കെ അടുത്ത് ചൂടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നാട്ടിൽ മഴയും കൂടെ ഇല്ലായിരുന്നു, അപ്പോൾ ആ ഒരു ടൈമിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഭയങ്കര ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പിന്നെ ആദ്യം ചായ കുടിക്കാനാണ് കേട്ടോ പോയത്. ദോശ സ്ട്രീറ്റിൽ വന്നിട്ട് ഒരു ദോശയൊക്കെ കഴിച്ചു. അപ്പം അതിന് മോക്ക് കൊടുത്തില്ല, അവർക്ക് ഇടിയപ്പമാണ് കേട്ടോ കൊടുത്തത്. പിന്നെ വീട്ടിൽ വന്നിട്ട് നല്ല ഓർക്കഷീൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം തന്നെ പ്ലാന്റ്സിൻ്റെ ആ ഒരു ഇതെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ച്, പിന്നെ നമ്മൾ നല്ല ക്ഷീണമുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്നൊന്നും എല്ലാം എടുത്തു വെക്കാനൊന്നും നിന്നില്ല. അപ്പം ചെടി വാടിപ്പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നപ്പോൾ തന്നെ അതെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പ്ലാന്റ്സ് എല്ലാം നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ വളരെ ഇല്ലെന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ എല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെയാണ് ഞാനത് പോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ അതങ്ങ് ചെയ്തു. പിന്നെ കുറേ ലഗേജ് ഉണ്ടായിരുന്നു, ഇതൊക്കെ പിന്നെ ഇനി എടുത്തു വെക്കണം, അങ്ങനെ ഒരുപാട് പണിയുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്താണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.